Kalipura, welcome back Allus Media. This is Allu's Samrajyam, part of SZ Designs. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ ഉള്ളവർക്കും ക്യാമറ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്കും ക്യാമറ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ തന്നെ ഇനി ഏത് കമ്പനി ആയിക്കോട്ടെ, ഏത് കമ്പനിയുടെ ക്യാമറ ആയിക്കോട്ടെ, SLR DSLR ഏത് ക്യാമറ ആയിക്കോട്ടെ, മിക്കുള്ളവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. ആ സ്ഥലത്ത് പോയി നിങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അവിടെ പോയിട്ട് കാണാൻ കഴിയും. കലിപ്പോൾ ഇനിയിപ്പോൾ നമ്മളായിട്ട് നിയമം പാലിച്ചില്ല എന്നൊന്നും വേണ്ട, നമ്മളെന്താ 2 ഹെൽമെറ്റൊക്കെ വെച്ച് തന്നെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്ത് പോയാലും ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടാണ് എന്നെ ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. കൽബോളെ അപ്പോൾ നമ്മൾ താമസിച്ച് 10-25 കിലോമീറ്റർ വണ്ടി ഓടിക്കാണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ യാത്രയൊക്കെ ചെയ്ത് നമ്മൾ സ്ഥലത്തെത്തി. ഇതാണ് സ്ഥലം. നമ്മൾ ഇതല്ല ക്യാമറ സ്കാൻ, ഇതാണ് ഇവിടെയാണ് നമ്മൾ വന്നത്. നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ഒരു ക്യാമറ അവിടെ ശരിയാക്കാൻ കൊടുത്തിട്ടുണ്ട്, ഒരു 700D. അപ്പോൾ അതൊന്ന് വാങ്ങിച്ചിട്ട് വന്നിട്ട് ബാക്കി എൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. ഇതാണ് കട. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വ്യൂ ഞാൻ ബാക്ക് ക്യാമറ ഒന്ന് കാണിച്ചു തരാം. പുളിമൂടുള്ള ക്യാമറ സ്കാനെല്ലാം ഉള്ളത്. എൻ്റെ ചെറുക്കൻ 700D ശരിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവർക്ക് എത്ര ഷോറൂം ഉണ്ടെന്നും എവിടെയാണ് ഇവരുടെ മെയിൻ ഷോറൂം എവിടെയാണെന്നൊക്കെ നമുക്ക് അതൊന്ന് അവരുടെ തന്നെ ചോദിച്ചു നോക്കാം. അപ്പോൾ അവരെടുത്തോട്ട് പോകാം. ഇപ്പം ക്യാമറ സ്കാനിൽ എത്ര ഷോറൂമുണ്ട്? 16. കോട്ടയത്താണ് മെയിൻ ഷോറൂം. അതുപോലെ ഇവിടെ മൊത്തത്തിൽ 16 ഷോറൂമുകളാണ് ഉള്ളത് കേരളത്തിൽ മൊത്തത്തിൽ. അപ്പോഴത്തേക്കും ഒരെണ്ണം മാർത്താണ്ടത്താണ്. പിന്നെ ഒരു മെയിൻ ഷോറൂം എന്ന് പറയുന്നത് നമ്മൾ കോട്ടയത്താണ്. അപ്പം നമ്മുടെ കമ്പ്യൂട്ടറൈസ്ഡ് ക്ലീനിങ്ങും അതിൻ്റെ സർവീസിങ്ങും എല്ലാം കോട്ടയത്താണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ തിരുവനന്തപുരത്ത് തന്നെയാണ് ഇവർ കുറച്ച് ക്യാമറസ് തിരുവനന്തപുരത്ത് തന്നെ ചെയ്യും. പിന്നെ ഏകദേശം അവർ പറയുന്നത് 3-4 ദിവസത്തിനകത്ത് തന്നെ നമുക്ക് ക്യാമറ കൊടുത്ത് തന്നെ ശരിയായി കിട്ടുമെന്നാണ് പറയുന്നത്. പിന്നെ മാക്സിമം ക്യാമറയായിട്ട് ബന്ധപ്പെട്ട് ആർക്കെങ്കിലും സർവീസ് സെൻ്ററൊക്കെ അറിഞ്ഞൂടെങ്കിൽ നമ്മളിവിടെ വന്നാൽ മതി. അല്ലെങ്കിൽ ഗൂഗിളിൽ കയറിയിട്ട് ക്യാമറ സ്കാനർ സെർച്ച് ചെയ്താൽ മതി. അപ്പം തന്നെ നമ്മളെ ഷോറൂമുകൾ എവിടെ ഉണ്ടെന്ന് അറിയാൻ പറ്റും. ഞാൻ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് അതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി ചെയ്യാം. അപ്പം ഇവിടെ കേരളത്തിൽ നിങ്ങൾക്ക് അടുത്ത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയി നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.